ഹായ് ഓൾ, നമ്മുടെ തലശ്ശേരിയിലെ കടൽപ്പാലത്തുള്ള സൽമാൻ കഫേയിലാണ് നമ്മൾ ഈവനിങ് ചായ കുടിക്കാൻ പോയിട്ടുള്ളത്. ദെൻ ഒരുപാട് നല്ല നല്ല വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് സ്നാക്സ് അവിടെ അവൈലബിൾ ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കുഞ്ഞിപ്പത്തിലാണ്. ട്രൈ ചെയ്തവർക്ക് മനസ്സിലാവും. ദെൻ പൊരിച്ച മുട്ടയും സാൻഡ്വിച്ച്, അതുപോലെ സ്പെഷ്യലായിട്ടൊരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മുട്ടമാല. മലബാറുകാരുടെ പ്രിയപ്പെട്ട ഐറ്റം മുട്ടമാല. സോ ഇതൊക്കെ കഴിച്ച് കടൽപ്പാലത്തിൻ്റെ ഭംഗിയും ആസ്വദിച്ച് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നല്ല ഒരു വൈബ് തന്നെയാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.